കീക്കീസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് വളർന്നു പൊങ്ങാറുണ്ട്. പക്ഷെ ഇങ്ങനെ വളരാനായിട്ട് നമ്മൾ ചില കെമിക്കൽസ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ അതിന്റെ ഈ സീഡ്ലിങ്സ് കൂടുതൽ വരാൻ സാധിക്കും. മുഴുവൻ കുപ്പിച്ചിലാണ്. കുപ്പിച്ചില് ഞങ്ങളൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. കാരണം ഇതിന് ഞങ്ങൾ വാട്ടറിംഗ് ഇല്ല, മാനുവറിംഗ് ഇല്ല. ഇതിൽ സ്വാഭാവികമായിട്ടും ഇതിൽ പ്രവർത്തിക്കുന്ന റെഡ് ഡ്രാഗൺ സ്ട്രൈപ്പാണ്. ഇത് നല്ല ഡിമാൻഡുള്ള വിലയുള്ള ഒരു ചെടിയാണ്. സാധാരണ ചെടികൾ 250-275 വില വരുമ്പോൾ. ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ മൂത്തുമുത്തുള്ള ജയറാം സാറിന്റെ അനന്തകൃഷ്ണ ഓർക്കിഡ്സിലാണ്. അപ്പൊ ഈ ഓർക്കിഡ് ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ സാർ നമുക്ക് ഓർക്കിഡ് പ്ലാന്റുകളെ കുറിച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഹലോ, നമസ്കാരം. ഞാൻ ജയറാം, എൻ്റെ സ്പൗസ് ബിന്ദു ജയറാം. ഞങ്ങൾ ഓർക്കിഡ് കർഷകരാണ്. വർഷങ്ങളായിട്ട് ഓർക്കിഡ് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. കർഷകൻ എന്ന് പറഞ്ഞാൽ അത് അത്ര കണ്ട് ശരിയാവുന്ന വാക്കുകളല്ല. കാരണം ഓർക്കിഡുകളെ ഞങ്ങൾ അത്ര കണ്ട് സ്നേഹിച്ചും ഓമനിച്ചും വളർത്തുന്ന രണ്ട് ഓർക്കിഡ് പ്രേമികൾ എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. സാറേ, എത്ര നാളായി സാറേ ഈ ഒരു സംരംഭത്തിലേക്ക് തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഇതിനകത്തേക്ക് കടന്നു വന്നിട്ട്? ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയിട്ട് ഒരു 30 വർഷത്തിന് മേലായിട്ടുണ്ടോ? തുടക്കത്തിൽ ഞങ്ങൾ ചില വൈൽഡ് സ്പീഷീസ് അവയുടെ ഹാബിറ്റേറ്റിൽ നിന്നും കളക്ട് ചെയ്തിട്ട് വീടിന് ചുറ്റുമുള്ള മരങ്ങളിൽ വെച്ച് പിടിപ്പിച്ചുകൊണ്ടായിരുന്നു ഞങ്ങളുടെ തുടക്കം. പിന്നെ 93-94 കാലഘട്ടത്തിലാണ് ഇതിനൊരു മോണിറ്ററി ബേസിൽ അല്ലെ കൊമേഴ്സ്യൽ ബേസിൽ ഈ ഓർക്കിഡ് കൃഷി തുടങ്ങുന്നത് തന്നെ. ഓർക്കിഡ് സ്പീഷീസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് സാർ ചെയ്തിരുന്നത് കൂടുതലായിട്ട്? ഓർക്കിഡ് സ്പീഷീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ പശ്ചിമഘട്ട മലനിരകളിൽ കാണുന്ന ചില വെറൈറ്റികൾ, അതായത് വയനാട്, സൈലന്റ് വാലി, അതേമാതിരി അഗസ്ത്യകൂടത്തിലൊക്കെ കാണുന്ന ചില വെറൈറ്റീസ് ആയിരുന്നു ഞങ്ങൾ നേരത്തെ വളർത്തിയിരുന്നത്. അന്ന് ഈ ചെടികളെ പറ്റി ഒരുപാട് മിഥ്യാധാരണകൾ സമൂഹത്തിൽ നിലനിന്നിരുന്നു. ഇന്ന് ആ മിഥ്യാധാരണകളെല്ലാം മാറി ഇന്ന് ഈ ചെടികൾ തോട്ടങ്ങളിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറി എന്നതാണ് സത്യം. ഓക്കെ ഓക്കെ. എങ്ങനെ സാറേ, ഇപ്പൊ ഈ ഫാമില് സാറ് ഒറ്റയ്ക്കാണോ ചെയ്യുന്നതോ ചേച്ചി സഹായിക്കാറുണ്ടോ? ഞങ്ങള് രണ്ടാളും കൂടിയിട്ടാണ് ചെയ്യാറ്. ഇത്രയും വർഷങ്ങളായെങ്കിലും ഞങ്ങൾക്ക് ഇതുവരെ ഒരു ജോലിക്കാരെ നിർത്തിയിട്ടില്ല. ഒരു ലേബർ ചാർജ് ഒരു 50 രൂപ പോലും ഞങ്ങൾ കൊടുത്തിട്ടില്ല. അതായിരിക്കാം ഞങ്ങളുടെ വിജയത്തിന്റെ പൊരുളും. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങള് ഈ കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്. വേറെ വരുമാനമൊന്നുമില്ല. ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ വളരുന്ന ഒട്ടുമിക്ക ചെടികളും ചിട്ടയായ പരിചരണം ലഭിച്ചാൽ നമ്മുടെ വീടുകളിലും അവ വളരുകയും പുഷ്പിക്കുകയും ചെയ്യും എന്നാണ് ഞങ്ങളുടെ അനുഭവപാഠം. ആ അനുഭവപാഠമാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സാറിന്റെ ഇപ്പോൾ നിലവിലുള്ള കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? തീർച്ചയായിട്ടും കാണാലോ. ഇത് ഡ്രാഗൺ ഹൈബ്രിഡിൽ വരുന്ന അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടിയാണ്. അല്പം റയറാണ്. സ്റ്റാർ ബ്രൈറ്റ് എന്നൊക്കെയാണ് അതിന് പറയാ. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് സീസർ റെഡ് ആണ്. സീസർ റെഡ് അല്ലേ? അതെ, സീസർ റെഡ്. അത്ര റയറല്ല, സാധാരണ കാണുന്ന ചെടിയാണ്. എല്ലായിടത്തും ഉണ്ടാവും. എല്ലായിടത്തും ഉണ്ടാവുന്നതാണ്. ഇത് സ്വീറ്റ് ബ്ലൂ ആണ്. സ്വീറ്റ് ബ്ലൂ അല്ല, ഇതും റയർ ആയിട്ടുള്ള ചെടിയല്ല, എല്ലാ കർഷകരിലും കാണുന്നതാണ്. ഓക്കെ ഓക്കെ. ഇത് ഹണി ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് നല്ല ഉയരത്തിൽ വളരുന്നതാണ്. ഫ്രീ ഫ്ലവറിംഗ് ആണ്. ഇത് ഫ്ലവർ ഇല്ലാതെ ഈ ചെടി നിൽക്കില്ല, എപ്പോഴും ഫ്ലവറാണ്. ആണല്ലേ. ഓക്കെ ഓക്കെ. സാർ ഇത് എത്ര ലാസ്റ്റ് ചെയ്യും ഈ ഫ്ലവർ ഒക്കെ നോക്കി? ഇത് സാധാരണ ഒരു 2.5-3 മാസം, ചിലത് 3.5 മാസം വരെ നിൽക്കാറുണ്ട്. വാടാതെ പല ചെടികളും പല മാതിരി ആയിരിക്കും ഗ്രോത്ത്, ഫ്ലവറിംഗും ഡിഫറെന്റ് ആയിരിക്കും. ആണല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇത് അങ്ങനെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ്. ഓക്കെ. ഇത് ലാസ്റ്റ് യെല്ലോ ആണ്. ഇത് നല്ല ഫ്രാഗ്രന്റഡ് ഫ്ലവർ ആണ്. നല്ല സ്മെല്ലുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇത് അല്പം റയർ ആണ്, എല്ലാവരുടെ അടുത്തും കാണാത്ത ഒരു ചെടിയാണ്. ഓക്കെ. നമ്മളിപ്പോ രണ്ട് യെല്ലോ കണ്ടു, ഇപ്പോഴും കണ്ടത് ലൈറ്റ് യെല്ലോ. ഇത് കുറച്ചും കൂടി ഡാർക്ക് ആണ്, നല്ല സ്മെല്ല് ഉണ്ടാവും. നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ ഇതിന്റെ ലാബെല്ലത്തിന് വ്യത്യാസമുണ്ട്. ലാബെല്ലം നല്ല കളർഫുൾ ആണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഹാപ്പി പിങ്ക് ആണ്. ഇത് വളരെ വലിയ ചെടികളാവും. സാധാരണ ഞങ്ങളുടെ അടുത്ത് ഇത് 5 അടി വരെ ഉയരമുള്ള ചെടികൾ ഉണ്ടായിരുന്നു. ആണല്ലേ. അത് നല്ല വളർച്ച വരുന്നതാണ്. ഓക്കെ. ഇത് തൊഞ്ചൈ ഗോൾഡ് എന്ന് പറയുന്ന ഒരു യെല്ലോ ആണ്. തൊഞ്ചൈ ഗോൾഡ്. തൊഞ്ചൈ ഗോൾഡ്. ഇത് നല്ല വളർച്ച വരും. ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണ്. ഇത് സാധാരണ കർഷകരെ അടുത്ത് കാണുന്ന ഒരു വെറൈറ്റിയാണ്. ഓക്കെ.
ഇത് മാൻഗോസ്റ്റീൻ എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റി ആണ്. ഏകദേശം ഒരു മറ്റേ ഫ്രൂട്ട് പോലെ തന്നെ മാൻഗോസ്റ്റീൻ ആ കളർ, അതിന്റെ ആ ഫ്രൂട്ടിന്റെ പുറത്തുള്ള നിറമായിട്ട് ഇതിന് ഒരുപാട് സാമ്യമാണ് മാൻഗോസ്റ്റീൻ. ഇനി മേലെ കാണുന്നത് ഹാപ്പി പിങ്ക് തന്നെ, ഹാപ്പി പിങ്ക് നമ്മൾ നേരത്തെ കണ്ടത്. അതാ ഹാപ്പി പിങ്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ചെടിയും ഫ്ലവർ ഇല്ലാതെ നിൽക്കില്ല, മിക്കവാറും എപ്പോഴും ഫ്ലവർ ഉണ്ട്. ഓക്കെ, ഇത് ഓഫ് വൈറ്റിൽ കാണുന്ന ജെയ്ഡ് വെറൈറ്റി ആണ്. ജെയ്ഡ് വെറൈറ്റി ഓഫ് വൈറ്റ് അല്ലേ? ഇതൊക്കെ എല്ലായിടത്തും അത്യാവശ്യം മിക്കവാറും എല്ലാവരുടെ അടുത്തും കാണുന്ന ചെടികളാണ്. ഈ ബഡായിട്ട് നിൽക്കുന്നൊക്കെ അരിഡാൻ ഗ്രീനിലൊക്കെ വരും, അരിഡാൻ ബ്ലൂ അരിഡാൻ ഗ്രീനിലൊക്കെ വരുന്ന ചെടികളാണ്. പിന്നെ ഉള്ള ചെടികൾ എന്ന് പറഞ്ഞാൽ ഇത് ഒസാക്ക പിങ്കില് വരുന്നതാണ്. ഒസാക്ക പിങ്ക് അല്ലേ? ഇതും കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റി ആണ്. ഇതൊക്കെ നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കാണുന്ന ചില വെറൈറ്റി, ഡെൻഡ്രോബിയം വെറൈറ്റീസ് ആണ്. ഇതൊക്കെ ബഡ് ആയിട്ട് വരുന്നു. ഇതെല്ലാം നമ്മൾ കണ്ട വെറൈറ്റീസ് അല്ലേ? കണ്ട വെറൈറ്റീസ്, യെല്ലോയില് വരുന്ന ചില വെറൈറ്റീസ്. ഇത് ഡെൻഡ്രോബിയത്തിന്റെ ഒരു സ്പീഷീസ് ആണ്, സെഞ്ചുറി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അതിന്റെ പേര് അത്ര കണ്ട് കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷെ ഹൈലി ഫ്രാഗ്രന്റഡ് ആയിട്ടുള്ള ഫ്ലവർ ആണ്. ഇത് വളരെ റയർ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റി. ലീഫിന് വ്യത്യാസമുണ്ട്, ഈ ചെടികൾ അധികം വലുപ്പം വരില്ല, ഫ്ലവറും വളരെ ചെറുതാണ്. ആന്റിലോപ്പിന്റെ ചെറിയ ഒരു ഒരു രൂപം കാണിക്കുന്നുണ്ട്, പക്ഷെ ആന്റിലോപ്പ് അല്ല ഈ ചെടി. ഇത് നല്ല മണമുള്ള ചെടിയാണ്. പോട്ടിംഗ് മിക്സ് സാധാരണ ഞങ്ങൾ ഉപയോഗിക്കുന്ന കരിയും ചിരട്ടയുടെ കഷ്ണം, ഓടിന്റെ കഷ്ണം, ചകിരിയുടെ കഷ്ണം ഒക്കെയാണ് സാധാരണ ഈ ഡെൻഡ്രോബിയത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് യെല്ലോ സ്ട്രൈപ്പിൽ വരുന്ന ഒരു ചെടിയാണ്. യെല്ലോ സ്ട്രൈപ്പ് അല്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ്. ഇത് ഏകദേശം ഫ്രീ ഫ്ലവറിംഗ് ആണ്, മിക്കവാറും എപ്പോഴും ഫ്ലവർ ഉണ്ട്. ഈ മോർണിംഗ് സണ്ണും അത് ഫ്രീ ഫ്ലവർ. മോർണിംഗ് സൺ, മോർണിംഗ് സൺ, മോർണിംഗ് സണ്ണും നല്ല സ്മെല്ലുണ്ടോ സാറേ? ഇതില് ഇതിന് മോർണിംഗ് സണ്ണിന് മണം ഉണ്ടാവില്ല, പക്ഷെ യെല്ലോ സ്ട്രൈപ്പിന് മണം ഉണ്ടാവും. ഇത് ശരിക്കും ഗ്രീൻ ആപ്പിൾ അല്ല ഇത്, ഇത് അരിഡാം ഗ്രീൻ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അരിഡാം ഗ്രീൻ, മണമില്ല, മണമുള്ള ചെടി. ഇത് ക്രിസ്റ്റൽ ബ്ലൂ ആണ്. ക്രിസ്റ്റൽ ബ്ലൂ, ക്രിസ്റ്റൽ ബ്ലൂ, ക്രിസ്റ്റൽ ബ്ലൂവിന് മണമുണ്ട്, നല്ല മണമുണ്ട്. ഇത് സക്ത ബ്യൂട്ടിയാണ്. ഇതിപ്പോ വാടി തുടങ്ങി, ഇത് ശരിക്കും നല്ല ലാസ്റ്റ് ചെയ്യും. ലാസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഇത് ഇങ്ങനെ ലൈറ്റിലും വെയിലത്തൊക്കെ മിന്നും, ഇങ്ങനെ സിൽക്കുമായി മിന്നുന്ന റിഫ്ലക്ഷൻ എഫക്ട് ഉണ്ടല്ലോ. അതെ, പക്ഷെ ഇതിപ്പോ 3 മാസം കഴിഞ്ഞ കാരണം അതിന്റെ ഭംഗി ഇപ്പൊ. ഈ പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 രൂപ തൊട്ട് മേലോട്ടാണ്. സീഡ്ലിങ്സ്, ഫ്ലവറിംഗ് പ്ലാന്റ്, ഫ്ലവറിംഗ് പ്ലാന്റ് സീഡ്ലിങ്സ് ഒരു 150-160 രൂപ മീഡിയം സൈസിൽ. സീഡ്ലിങ്സ് ഞങ്ങൾ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. 80 രൂപയ്ക്ക് അല്ലേ? ഓക്കെ ഓക്കെ. ജസ്റ്റ് ഹാർഡ് ആൻഡ് സൈസ് പ്ലാറ്റ്. ഇത് മാംഗോസ്റ്റീൻ ആണ്, മാംഗോസ്റ്റീൻ്റെ നേരത്തെ മാംഗോസ്റ്റീൻ. ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് ടെറസിന് മേലെ കുറച്ച് ചെടികൾ വളർത്തിയിട്ടുണ്ട്, ആ ചെടികളെ കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്. ഇതെല്ലാം ഡെൻഡ്രോബിയത്തിൽ വരുന്ന വെറൈറ്റീസ് ആണ്. ഇതൊക്കെ ആന്റിലോപ്പ്, ആന്റിലോപ്പിൽ വരുന്നതാണ്, ആന്റിലോപ്പ് വെറൈറ്റീസ് ആണ്. ഇതും ആന്റിലോപ്സ് മിക്കവാറും എല്ലാം നല്ല മണമുള്ള വെറൈറ്റീസ്, സ്മെല്ലുള്ള ടൈപ്പ് ആണല്ലേ. ബഡ് വന്നിരിക്കണം, ബഡ് വന്നിരിക്കണം. ഇതൊക്കെ ബ്ലൂ വെറൈറ്റീസിൽ വരുന്നതാണ്. നേരത്തെ കണ്ടത്, ഇത് നമ്മൾ നേരത്തെ കണ്ടല്ലോ, ഊൺലെങ്ങിൽ വരുന്നതാണ്. സെന്റർ നീല ഊൺലെങ്. ഇത് നല്ല മണമുള്ളതാണ്, നല്ല മണമുള്ളത് മാത്രമല്ല നല്ല ഗ്രോത്ത് വരുന്ന ചെടികളാണ്. പ്ലാന്റിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും, പ്ലാന്റിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഫ്രീ ഫ്ലവറിംഗ് ആയിരിക്കും. പിന്നെ ജനുവരി ഫെബ്രുവരി മാസം ആകുമ്പോ ഇതിലൊക്കെ 4-5 സ്പൈക്ക് ഫ്ലവർ വരും. ഇത് സ്റ്റാർ ബ്രൈറ്റിൽ വരുന്ന ഒരു വെറൈറ്റി ആണ്. സ്റ്റാർ ബ്രൈറ്റ് അല്ലേ? അതെ, വലിയ ഫ്ലവർ ആണ്, വലിയ ഫ്ലവർ ആണ്. ഇത് ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടാവും. ഇതിപ്പോ ഒരു 4 മാസെങ്കിലും കഴിഞ്ഞ് കാണും ഫ്ലവർ വാടി തുടങ്ങി. ലാസ്റ്റ് ചെയ്യും മാത്രമല്ല, ഇത് വേസ് ലൈഫ് 1.5-2 മാസത്തോളം കിട്ടുന്ന ഫ്ലവർ ആണ്. നമ്മൾ കട്ട് ചെയ്ത് ഫ്ലവർ വേസിൽ വെച്ചാലും ഇത് 1.5-2 മാസം നിൽക്കും. ഇത് ബേബി ഹാപ്പി ഹോളിഡേയ്സിൽ വരുന്ന സ്റ്റാർ ബ്രൈറ്റിൽ തന്നെ വരുന്ന ഒരു ഒരു ഫ്ലവർ ആണ്. 3 കളർ മൂന്ന് കളർ 4 കളറോളം ഇതിൽ കാണാൻ പറ്റും. ഇതും നല്ല വേസ്റ്റ് ലൈഫ് കിട്ടുന്നതാണ്.
ഇത് സോണിയ ഇറസക്കുൾ ആണ്. ഇത് സാധാരണ കർഷകർക്ക് നല്ല സുപരിചിതമായിട്ടുള്ള ചെടിയാണ്. എല്ലാവരുടെ ഉണ്ടോ? അല്ല, ഇത് പുഷ്പ കൃഷിക്കാര് കൂടുതൽ ചെയ്യുന്നത് ഈ വെറൈറ്റിയാണ്. നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഇത് വറവാൻ, സീസർ വറവാൻ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. സീസർ വറവാൻ. ഇതിനൊന്നും മാർക്കറ്റ് വയലബിലിറ്റി വളരെ കുറവാണ്. ഇത് തൊഞ്ചോയ് ഗോൾഡിന്റെ ഒരു വെറൈറ്റിയാണ്. തൊഞ്ചോയ് ഗോൾഡ് ഹൈലി ഫ്രാഗ്രന്റഡ് ആണ്, നല്ല മണമാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ടല്ലേ? നന്നായിട്ട് ഫ്ലവർ ചെയ്യും, ചെയ്യും. നല്ല നല്ല ചെടികളാണ്. ഇതും സ്റ്റാർ ബ്രൈറ്റിൽ വരുന്നതാണ്. ഇതും സ്റ്റാർ ബ്രൈറ്റിൽ വരുന്നതാണ്. ഇത് ഇത് കുറച്ച് റയറാണ്, റയർ പ്ലാന്റ് ആണ്. അങ്ങനെ സുലഭമായിട്ട് കാണുന്ന ഒരു വെറൈറ്റി അല്ല, ആൾക്കാരുടെ കയ്യിൽ വളരെ കുറവാണ്. ഇത് റെഡ് ഡ്രാഗണിൽ വരുന്ന ഒരു ചെടിയാണ്. റെഡ് ഡ്രാഗൺ അല്ലേ? ഓക്കേ. നല്ല ഭംഗിയുള്ള ഡീപ്പ് കളറാണ്. അതുകൊണ്ട് വെൽവെറ്റ് പോലെയൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട്. ഇത് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഓക്കേ. ഇത് റെഡ് ബെറിയിൽ വരുന്ന റെഡ് ബെറി. രണ്ടും വ്യത്യാസമുണ്ട്, കളറിൽ വ്യത്യാസമുണ്ട്, ഫ്ലവറിന്റെ രൂപത്തിൽ വ്യത്യാസമുണ്ട്. ഇതിലിപ്പോ ഓർക്കിഡ് ചെടികളുടെ എല്ലാ ഫ്ലവറിലും വ്യത്യാസങ്ങളും രൂപത്തിൽ വ്യത്യാസങ്ങൾ കാണാമെങ്കിലും ബേസിക് സ്ട്രക്ചർ ഒന്ന് തന്നെയാണ്. അതായത് ബേസിക് സ്ട്രക്ചർ എന്ന് വെച്ചാൽ മൂന്ന് സെപ്പൽസും മൂന്ന് പെറ്റൽസും. ഈ മൂന്ന് പെറ്റലില് ഒരു പെറ്റൽ മാത്രം രൂപവ്യത്യാസത്തിൽ ലേബലം അല്ലെങ്കിൽ ലിപ്പ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ സെപ്പൽസും പെറ്റൽസും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങള് ഓർക്കിഡ് കർഷകർ മൊത്തത്തിൽ ഇതിന് പറയുന്ന പേര് ടെപ്പൽസ് എന്നാണ്. ടെപ്പൽസ്. ഇത് റെഡ് ഡ്രാഗൺ സ്ട്രൈപ്പാണ്. ഇത് നല്ല ഡിമാൻഡുള്ള വിലയുള്ള ഒരു ചെടിയാണ്. സാധാരണ ചെടികൾ 250-275 വില വരുമ്പോ ഇത് 350-400 രൂപയൊക്കെ വിലയുണ്ട്. റേറ്റ് വരും അല്ലേ? റേറ്റ് വരും. ഇത് ജേഡ് പാൻഡ എന്ന് പറയുന്ന ഡെൻഡ്രോമിയം ഹൈബ്രിഡ് ആണ്. ജേഡ് പാൻഡ. ജേഡ് പാൻഡ. ഇത് അത്യാവശ്യം മാർക്കറ്റുള്ളതാണോ സാറേ? മാർക്കറ്റുള്ളതാണ്. ഇത് സീസർ വറവാൻ എന്ന് പറയുന്ന സീസർ വറവാൻ. വറവാൻ, സീസർ വറവാൻ. ഇത് ഇത് വാടി തുടങ്ങി, കൊഴിഞ്ഞു തുടങ്ങി. ഇത് ബ്ലാക്ക് കാറ്റ് ഇൻഡു ബുരാന സൺഡേ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ബ്ലാക്ക് കാറ്റ് ഇൻഡു ബുരാന സൺഡേ. ഇത് 3 മാസം കഴിഞ്ഞതാ വാടി തുടങ്ങി. ലൈഫ് കഴിഞ്ഞു. ലൈഫ് കഴിഞ്ഞു. ഇത് വിരിഞ്ഞു തുടങ്ങിയിട്ടുള്ള ഇത് വൂൺലെങ് ആണ്. വൂൺലെങ് നല്ല മണമുള്ള ചെടിയാണ്. വൈറ്റ് ആണ് ശരിക്കും. ഇത് എല്ലാവരും അടുത്തുണ്ടാവും. പക്ഷെ ഇത് ഉള്ളില് ലേബലം വയലറ്റ് ആണ്. എല്ലാവരുടെ അടുത്തും റെഡിലാണ് കാണാറ്. ഇത് വയലറ്റ് ആണ്. ആ ഒരു വ്യത്യാസമുണ്ട്. ഇത് അല്പം ഈ വയലറ്റ് ആയതുകൊണ്ട് റയറാണ്. ഇത് ബ്ലാക്ക് ബ്ലൂവിൽ വരുന്നതാണ്. ഇതും ഫ്രീ ഫ്ലവറാണ്. ഏകദേശം എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. പക്ഷെ ചെടിയുടെ ഫ്ലവറിന് വലിപ്പം കുറവാണ്. എങ്ങനെ സാർ, പ്ലാന്റ് കോസ്റ്റ്ലി ആണോ? ഇല്ല, ഇത് കോസ്റ്റ്ലി അല്ല, സാധാരണ ചെടിയാണ്. സാധാരണ. ഇത് സുലീലിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. സുലീലിയ ബ്ലൂ ആണ്. ഇതും നല്ല മണമുള്ളതാണ്. ഇതും ഏകദേശം ഫ്രീ ഫ്ലവറിംഗ് ആണ്. വലിയ ചെടികളിൽ എപ്പോഴും 4-5 സ്പൈക്ക് വരാറുണ്ട്. ഇത് ഒരു ഒരു വർഷത്തിൽ താഴെ പ്രായമുള്ള 8-9 മാസം പ്രായമുള്ള ചെടിയാണ്. ഇത് യെല്ലോ സ്പ്ലാഷിൽ വരുന്നതാണ്. ഇത് ഇത് കോമൺ ആണ്, മിക്കവാറും എല്ലാവരുടെ അടുത്തും കാണുന്ന ഒരു വെറൈറ്റി. പക്ഷെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇത് ബിഗാം തായ്ലൻഡിന്റെ ഒരു പ്ലാന്റാണ്. ഫ്ലവറാണ് ബിഗാം തായ്ലൻഡ്. ബിഗാം തായ്ലൻഡ്. ഇത് ഫലനോപ്സിസിന്റെ ഫ്ലവറിന്റെ അത്ര വലിപ്പം ഉണ്ടാവും. ഫലനോപ്സിന്റെ ഭംഗിയുണ്ടാവും. ഇത് സാറേ പ്ലാന്റ് എത്രയാവുള്ളൂ? ഇത് ഒരു വർഷം പ്രായമില്ലേ? ഒരു വർഷം പ്ലാന്റിന് കുഴപ്പമുണ്ടല്ലേ? ഒരു വർഷം പ്രായമുള്ളൂ. ആണല്ലേ. ഇത് ശരിക്കും നല്ല വലിപ്പം വരും. ഇത് 4-5 അടിയൊക്കെ വരും. ഇപ്പൊ ഞങ്ങളുടെ കയ്യിലുള്ള ചെടികൾ എന്ന് വെച്ചാൽ 3 വർഷം പ്രായമുള്ളതൊക്കെ നല്ല ഹൈറ്റിൽ വളരുന്നതാണ്. അതൊക്കെ വിറ്റ് പോയതാണ്. ഇപ്പൊ ഞായറാഴ്ച ദിവസങ്ങളിൽ അങ്ങനെയുള്ള ചെടികളൊക്കെ സെയിലാവും. ഇത് സീസർ വറവാൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇത് മണമുള്ളതാട്ടാ. വെയില് അന്തരീക്ഷത്തിന് ചൂട് കൂടുമ്പോ ഇതിന്റെ മണം നല്ലമാതിരി നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഉച്ച സമയത്താണ് സാധാരണയായിട്ട് ഡെൻഡ്രോബിയൻ ചെടികളുടെ കൂടുതൽ മണം വരുന്നത്. ഇത് സാധാരണ എല്ലാവരും പറയാ ഫലനോപ്സിസിന്റെ ചെടിയാന്ന. ഫലനോപ്സിസ് മീനിയാച്ചർ എന്ന്. ശരിക്കും ഇത് ഫലനോപ്സിസ് അല്ല. ഇത് ഡോർട്ടീസും ഫലനോപ്സിസും കൂടിയ ഒരു ക്രോസ് ബ്രീഡ് ആണ്.
മാർക്കറ്റിൽ ഫലനോപ്സിസ് മിനി ഫലനോപ്സിസ് എന്നാ പറയാ, അല്ലെങ്കിൽ മിനിയേച്ചർ ഫലനോപ്സിസ് എന്നാ പറയാ. ഇത് ശരിക്കും ഡോറിറ്റിസ് ഇൻടു ഫലനോപ്സിസ്. ഓക്കേ, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് സാർ മാർക്കറ്റില്? ഇത് സാധാരണ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്ന, നേരത്തെ കൊടുത്തിരുന്ന 500 രൂപ 550 രൂപയാണ്. ഓക്കേ, ഇപ്പോ മാർക്കറ്റിൽ വില കൂടിയിട്ടുണ്ട്. പുതിയ റേറ്റ് പ്രകാരമാണെങ്കിൽ ഇതിനൊരു 700 രൂപ 750 രൂപ വില വരുന്നതാണ്. ഇതിന് മണം ഉണ്ടാവില്ല, മണം ഉണ്ടാവില്ല. ഫലനോപ്സിസിൽ ഹൈബ്രിഡൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈബ്രിഡ്സിന് മണം ഉണ്ടാവില്ല, സ്പീഷീസിന് മാത്രമേ മണം ഉണ്ടാവില്ല. ഇതും അതുപോലെ തന്നെ ഡോറിറ്റീസും ഫലനോപ്സിസും തമ്മിലുള്ള ഒരു ക്രോസ് ബ്രീഡാണ്. മുഴുവനായിട്ട് ഫലനോപ്സിസ് പുറത്തു നിന്ന് രാജ്യങ്ങളിൽ നിന്ന് വരുന്നില്ല, എല്ലാം ഡോറിറ്റോപ്സിസ് ആണ്. ഡോറിറ്റീസും ഫലനോപ്സിസും കൂടിയ ബ്രീഡാണ്. ഇതും അത് തന്നെയാണ്. സാധാരണക്കാർക്ക് ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ എന്താ വല്ല മാർഗമുണ്ടോ? സാധാരണക്കാരന് മനസ്സിലാക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. പക്ഷെ ഓരോ ഓർക്കിഡ് എന്തൂസിയാസ്റ്റിനെ സംബന്ധിച്ച് ലീഫ് കണ്ടാലും റൂട്ട് കണ്ടാലും പൂവ് കണ്ടാലും അത് ഏത് ബ്രീഡാണ് ഏത് വിഭാഗത്തിൽ വരുന്നതാണെന്ന് പറയാൻ പറ്റും. എല്ലാറ്റിനും പ്രത്യേകതകളുണ്ട്. ലീഫ് നോക്കിയാലും ഇപ്പൊ ലീഫ് തന്നെ ഒബ്ലോങ് ലീഫ്സിൽ വരുന്നുണ്ട്, ട്യൂബുലാർ ലീഫിൽ വരുന്നുണ്ട്, സിലിണ്ടറിക്കൽ ലീഫിൽ വരുന്നുണ്ട്, അതിനെ ട്രിപ്ലിക്കേറ്റ് ലീഫ്സിൽ വരുന്നുണ്ട്. അങ്ങനെ പല രൂപത്തിലും പല സ്പീഷീസും വരുന്നുണ്ട്. ഓക്കെ, ഇത് ഫലനോപ്സിസിന്റെയും ഡോർട്ടീസിന്റെയും ലീഫ് എന്ന് പറഞ്ഞാൽ കട്ടി കൂടിയതാണ്, ലീഫിന് കട്ടി കൂടുതലായിരിക്കും, ലീഫിന് കട്ടി കൂടി വീതി കൂടിയതാണ് ഫലനോപ്സിസ്. പക്ഷെ ഇതേ ലീഫ് പോലെ തന്നെ വേറെ പല ചെടികൾക്കും വരുന്നുണ്ട്. ഇപ്പൊ സൈക്കോപ്സിസിൽ വരുന്നുണ്ട്, അതൊരു മൂളിയർ ഒൻസീഡിയത്തിൽ വരുന്നുണ്ട്. ഇതിലൊക്കെ ഇതേപോലത്തെ ലീഫിനെ വരുന്നത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തെറ്റിദ്ധരിക്കാം. പക്ഷെ നല്ല പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ അവർ കറക്റ്റ് ആയിട്ട് പറയും ഇന്ന ചെടിയാണ് ഇന്ന ചെടിയാണ് ഇന്ന ചെടിയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഈ കമ്പയർ ചെയ്യുമ്പോൾ ഡെൻഡ്രോബിയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫലനോപ്സിസ് കുറച്ച് കയറിയും കൂടുതലുള്ള പ്ലാന്റ് അല്ല. ഡെൻഡ്രോബിയും ഫലനോപ്സിസും തമ്മിൽ ഉള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഡെൻഡ്രോബിയം സിംബോഡിയൽ ഓർക്കിഡാ, സിംബോഡിയൽ വെറൈറ്റിയിൽ വരുന്ന. ഇത് മോണോപോഡിയൽ ഓർക്കിഡാ. മോണോപോഡിയൽ എന്ന് വെച്ചാൽ ഒറ്റ തണ്ടായിട്ട് മേലോട്ട് വളർന്നു പൊങ്ങുന്നതാണ്. സിംബോഡിയൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മീഡിയത്തിന് സമാന്തരമായിട്ട് വളരുന്ന റൈസോമിൽ നിന്നും പുതിയ പുതിയ ഷൂട്ടുകൾ വളർന്നു പൊങ്ങുന്നതാണ് സിംബോഡിയൽ ഓർക്കിഡുകൾ. ആ സിംബോഡിയൽ ഓർക്കിഡ് ഒരു പരിധി വരെ വളർന്നിട്ട് ആ വളർച്ച നിലയ്ക്കുകയും അതിന്റെ അറ്റത്തു നിന്ന്, അതായത് ക്രൗണിൽ നിന്നും പൂക്കൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ മോണോപോഡിയിൽ അങ്ങനെ ക്രൗണിൽ നിന്നല്ല പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത്, സൈഡിൽ നിന്നാണ് ഇലക്കവിളിയിൽ നിന്നാണ് പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷെ ഇതിന്റെ വളർച്ചയ്ക്ക് പരിധിയില്ല, അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. സിംബോഡിയലിനും വളർച്ച പൂർണ്ണമായാൽ അടുത്ത ഷൂട്ട് റൈസോമിൽ നിന്നും പുറപ്പെടുക ചെയ്യും. ഇതങ്ങനെ റൈസോമില്ല, തണ്ട് എന്ന് മാത്രമേ, ആ തണ്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, പിന്നെ സാർ ഇതിന്റെ സീഡ്ലിംഗ് വരുന്നത് ചില ഫ്ലവർ കുറച്ചാൾ ഫ്ലവർ ചെയ്തതിനു ശേഷം ഇതിനൊക്കെ നമുക്ക് സീഡ്ലിംഗ്സ് വരും. എല്ലാ ചെടികൾക്കും ഫലനോപ്സിസിൽ അങ്ങനെ വരും. നമ്മുടെ പൂത്തണ്ട് അതുമാതിരി തന്നെ കട്ട് ചെയ്ത് കളയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അനക്സ് അല്ലെങ്കിൽ സീഡ്ലിങ്സ് ഇങ്ങനെ വരാ, കീക്കീസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് വളർന്നു പൊങ്ങാറുണ്ട്. പക്ഷെ ഇങ്ങനെ വളരാനായിട്ട് നമ്മൾ ചില കെമിക്കൽസ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ സീഡ്ലിങ്സ് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. സൈറ്റോകൈൻ മാതിരിയുള്ള കെമിക്കൽസ് ലൈറ്റായിട്ട് പരട്ടി കൊടുത്താൽ ഈ നോഡ്സിൽ നിന്നൊക്കെ പുതിയ തൈകൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ കെമിക്കൽസ് അപ്ലൈ ചെയ്തില്ലെങ്കിലും അവിടെ നിന്ന് അനക്സ് വരാറുണ്ട്, കീക്കീസ് വരും. അതിനെ ഒന്ന് ടോണപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കെമിക്കൽസ് ഉപയോഗിക്കുന്നത്. കെമിക്കൽസ് ഉപയോഗിക്കണമെങ്കിൽ 2-3 എണ്ണം ഒക്കെ അങ്ങനെ വരാറുണ്ട്. പിന്നെ നമ്മള് കെയർ ചെയ്യുമ്പോ പറഞ്ഞാൽ ഒരുപാട് വെള്ളം പാടില്ല അല്ലേ? ഫലനോപ്സിസിന് വെള്ളം എല്ലാവരും പറയും അധികം വെള്ളം പാടില്ല എന്ന്. പക്ഷെ ഫലനോപ്സിസിന് വെള്ളം ആവശ്യം അനുസരണം വെള്ളം വേണം, ഇല്ലെങ്കിൽ അതിന്റെ തണ്ട് അതായത് കെയിൻ ഷ്രിങ്ക് ചെയ്യും അല്ലെങ്കിൽ ലീഫ് ഷ്രിങ്ക് ചെയ്യും എന്നൊരു പ്രശ്നം കാണുന്നുണ്ട്. അപ്പൊ അറ്റ്മോസ്ഫിയറിൽ എപ്പോഴും ഹ്യൂമിഡിറ്റി 80% വരെ ഹ്യൂമിഡിറ്റി നിലനിർത്തേണ്ടത് ആവശ്യമാണ്. ഹ്യൂമിഡിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വളർച്ചയെ ബാധിക്കും, ഫ്ലവറിനെ ബാധിക്കും, പല പ്രശ്നങ്ങളുണ്ടോ. പലരും ഇതിന് വെള്ളം വേണ്ട, വെയിൽ വേണ്ട എന്നൊക്കെ പറയും. പക്ഷെ വെയിലും അത്യാവശ്യം വേണം. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഡയറക്റ്റ് അതായത് ഒരു 30 ഡിഗ്രി സെന്റിഗ്രേഡ് ഉണ്ടെങ്കിൽ അതിന്റെ ഒരു 50-60% ഇതിൽ
തട്ടിയെങ്കിലേ പ്ലാന്റിന്റെ മെറ്റബോളിസം ശരിക്കും നടക്കുള്ളൂ. കാരണം അത് ഫോട്ടോസിന്തസിസ് ശരിക്കും നടക്കണം. ഫോട്ടോസിന്തസിസിൽ കൂടിയാണല്ലോ ഇവര് കാർബോഹൈഡ്രേറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആ കാർബോഹൈഡ്രേറ്റ്സ് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഒരു പരിധി വരെ സൂര്യപ്രകാശം കിട്ടിയേ പറ്റുള്ളൂ. ഫെർട്ടിലൈസർ എന്താ ഉപയോഗിക്കുന്നത്? ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയുമ്പോൾ ഈ സാധാരണ നമ്മൾ സീഡ്ലിങ്സിന് നൈട്രജൻ കൂടുതലുള്ള ഫെർട്ടിലൈസേഴ്സ് ആണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് മാർക്കറ്റിൽ ഏറ്റവും വില കുറഞ്ഞ ഫെർട്ടിലൈസർ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഈ ഫെക്ടോഫോസ് പോലെയുള്ള വളങ്ങളാണ് ഒരു കിലോ 20 രൂപ 25 രൂപ കൊടുത്താൽ കിട്ടും. ആ വളം തന്നെ ഇതിന് കൊടുക്കുന്ന വളം തന്നെ കിലോയ്ക്ക് 500-600 രൂപ വിലയുള്ള വളങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ അതിനൊന്നും ആശ്രയിക്കാറില്ല. കാരണം എത്ര വില കുറഞ്ഞ് എത്ര ചെലവ് ചുരുക്കി ചെടികളെ വളർത്താൻ പറ്റും, അങ്ങനെ വളർത്തെങ്കിൽ മാത്രമേ ഇത് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു വിജയം നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ഈ സീഡ്ലിങ്സ് വളർന്നു കഴിഞ്ഞാൽ 3-4 മാസം പ്രായമായി കഴിഞ്ഞാൽ നൈട്രജന്റെ അളവ് കുറച്ചിട്ട് ഫോസ്ഫറസും പൊട്ടാഷ്യം കയറ്റി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഞങ്ങൾ സാധാരണ 3 തരത്തിലുള്ള വളങ്ങളാണ് ചെയ്യാറ്. ആ 3 തരത്തിലുള്ള വളങ്ങളും ഞങ്ങൾ ഇവിടെ തന്നെ നിർമ്മിച്ചെടുക്കുന്നതാണ്. ഇപ്പൊ ഫാക്ടംഫോസ് 20/20/0.13 ആണെങ്കിൽ ആ 1 കിലോ ഫാക്ടംഫോസിന്റെ കൂടെ 300 ഗ്രാം പൊട്ടാഷ് കൂടി ചേർത്താൽ അത് 20/20/20/13 കിട്ടും. ആ 20/20/20/13 ആ വളം എല്ലാ ചെടികൾക്കും കൊടുക്കാവുന്നതാണ്. പിന്നെ വളർച്ചയെ ത്വരിതപ്പെടുത്താനായിട്ട് നമ്മൾ നൈട്രജൻ കൂടുതൽ കൊടുത്താൽ നല്ലതാണ്. വളർച്ച കൂടുതൽ കിട്ടും അല്ലേ? വളർച്ച കിട്ടും. ആ ഫ്ലവറിംഗ് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഫ്ലവറിംഗ് കൂടുതൽ വരാനായിട്ട് നമ്മൾ ഫോസ്ഫറസും പൊട്ടാഷ്യം കയറ്റി കൊടുക്കാം. അങ്ങനെ കയറ്റി കൊടുത്താൽ ഇതിൽ ഫ്ലവറിങ്ങും ഇതും കൂടുതൽ. നൈട്രജൻ കൊടുക്കുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നൈട്രജൻ വളങ്ങൾ വെജിറ്റേറ്റീവ് ഗ്രോത്ത് മാത്രമേ ഉണ്ടാകുള്ളൂ, ചെടിക്ക് വളർച്ച മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പോൾ ഫോസ്ഫറസ് കയറ്റി കൊടുത്താൽ ആ ചെടികൾ ഫ്ലവർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കാറുണ്ട്. അതുകൊണ്ട് വളർച്ച പൂർണ്ണമായി എന്ന് നമുക്ക് ബോധ്യമായി കഴിഞ്ഞാൽ ഫോസ്ഫറസും പൊട്ടാഷ്യം കയറ്റി കൊടുക്കും. ഇത് ബ്രാസോ എപ്പിഡെൻഡ്രം എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതായത് ബ്രാസോ എപ്പിഡെൻഡ്രം, ബ്രാസോവോളയും എപ്പിഡെൻഡ്രോം തമ്മിലുള്ള ക്രോസ് ബ്രീഡാണ്. ഓക്കെ. ഇത് ഏകദേശം ഫ്രീ ഫ്ലവറിംഗ് ആണ്, മിക്കവാറും എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇതിന് മണം ഉണ്ടാവില്ല, ഇതിന് മണം ഇല്ല. പൂക്കൾ ചെറുതാണെങ്കിലും ഇതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഓക്കെ. ഒരുപാട് എൻക്വയറീസ് ഞങ്ങൾക്ക് ഈ ചെടികളെ കുറിച്ച് വരാറുള്ള. സാറേ, ഞാനത് വന്നപ്പോ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്. ഇപ്പൊ ഈ ഓർക്കിഡ് പ്ലാന്റ് നിൽക്കുന്നത് കുപ്പിച്ചില്ലാണ്. ഇത് മുഴുവൻ കുപ്പിച്ചില്ലാണോ? മുഴുവൻ കുപ്പിച്ചില്ലാണ്. കുപ്പിച്ചില്ല ഞങ്ങളൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. കാരണം ഇതിന് ഞങ്ങള് വാട്ടറിംഗ് ഇല്ല, മാന്യൂറിംഗ് ഇല്ല. ഇതിൽ സ്വാഭാവികമായിട്ടും ഇതിൽ പ്രവർത്തിക്കുന്ന ഫംഗസുകളും ബാക്ടീരിയകളും എങ്ങനെ അവര് അവരുടെ കർമ്മം നിർവഹിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം മാത്രമാണ്. പ്ലാന്റ് ഇതാ വളർന്നുകൊണ്ടിരിക്കുന്നു, വളർച്ചയുണ്ട്. അത് അധികം വൈകാതെ തന്നെ ഫ്ലവർ ചെയ്യും. ഇതിന് നമ്മൾ കൃത്രിമമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, ഇത് പ്രകൃതിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കുപ്പിച്ചില്ല മാത്രമാണ്. ഇതിനുള്ള പ്രത്യേകത എന്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ എവിടെ ഏത് സർഫസിൽ മുട്ടിയാലും അത് പിടിച്ച് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള ഒരു കഴിവ് ഇവരുടെ റൂട്ടിനുണ്ട്. ചില്ല് മാത്രമല്ല, PVC പൈപ്പായാലും എന്തൊരു പ്രതിരോധത്തിലായാലും ഇവരതുമ്മൽ പിടിച്ചു നിൽക്കാൻ ഇവര് പ്രാപ്തരാണ്. ഓക്കെ. ഇതൊരു പരീക്ഷണമാണ്. ഇതിപ്പോ ഇതുവരെ സക്സസ് ആണ്. ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ 7-8 മാസം മുമ്പാണ് ഇത് ചെയ്തത്. ഇത് വളരുന്നുണ്ട്. ഇതിനെ ഞങ്ങള് ഈ പറഞ്ഞ മാതിരി ഒന്നും ചെയ്തില്ല, ഇതിനെ പ്രകൃതിക്ക് വിട്ടുകൊടുത്തിരിക്കാം. ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ടോ? ഇത് ഫ്ലവർ ചെയ്യാറായിട്ടുണ്ട്. ഫ്ലവർ ചെയ്യാറായിട്ടുണ്ട്. ഇത് ഈ ചെടി അതുമാതിരി തന്നെ നിൽക്കണ, പക്ഷെ ഇതൊരിക്കലും ഫ്ലവർ ചെയ്തതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ അനന്തകൃഷ്ണ ഓർക്കിഡ്സിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതിൽ നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടേക്ക് കെയർ, ബൈ ബൈ.